അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് BS6 മോജോയുടെ വിത്ത് DBയും വിത്തൗട്ട് DBയും തമ്മിലുള്ള സൗണ്ടിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. അപ്പോൾ ലൂവിയയുടെ മൈൽഡ് ബാസ് DB ആണ് ഈ ഒരു ബൈക്കിലിട്ടത്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. ഒന്ന് റൈസ് ചെയ്താ, ഒന്ന് റൈസ് ചെയ്താ. ഇത് നമ്മൾ DB ഊരിയ വണ്ടിയാണ് കേട്ടോ. ഇനി ഞാൻ DB ഉള്ള വണ്ടീനെ കാണിച്ചു തരാം. സ്റ്റോക്ക് വണ്ടി കേട്ടോ. കണ്ടോ, ഇതാണ് സ്റ്റോക്കിൻ്റെ സൗണ്ട്. ഒന്ന് ആക്സിഡൻറ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.